ഗുഡ് മോർണിംഗ്. നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ട്രാൻസ്ഫേഴ്സ് ഷിയർ ലോഡിംഗ് എന്നുള്ള കോൺസെപ്റ്റാണ്. സോ ഇതിനു വേണ്ടി നമ്മൾ എടുക്കാൻ പോകുന്ന ഒരു ക്യൂബാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. ക്യൂബിൻ്റെ ഒരു എന്താ പറയുക ഫ്രണ്ട് വ്യൂ മാത്രമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. സോ ക്യൂബ് എ ബി സി ഡി ക്യൂബിൻ്റെ ഒരു ഫ്രണ്ട് സൈഡ് എന്ന് വെച്ചോളൂ. അതായത് എ ബി സി ഡി, അപ്പോൾ ദാറ്റ്സ് ആക്ച്വലി എ സ്ക്വയർ. അതിൻ്റെ സൈഡ് എൽ ആണ് അതിൻ്റെ സൈഡ്. സോ ദാറ്റ് ഇസ് സബ്ജക്റ്റഡ് ടു ഷിയർ ഫോഴ്സ് ടൗ എന്ന് പറയുന്ന ഷിയർ ഫോഴ്സ് അതിന് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. സോ ദാറ്റ് ഷിയർ സ്ട്രെസ് ഇസ് ഡ്യൂ ടു സം ഷിയർ ഫോഴ്സ് പി. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ദാറ്റ് ഇസ് ആക്ച്വലി ടാൻജൻഷ്യൽ ഫോഴ്സ്. സോ ആ ടാൻജൻഷ്യൽ ഫോഴ്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡിഫോർമേഷൻ എങ്ങനെയായിരിക്കും? ഒരു ആംഗുലർ ടൈപ്പ് ആയിരിക്കും ആ ഡിഫോർമേഷൻ. സോ ഇങ്ങനെയായിരിക്കും ബോഡി വെൻ സബ്ജക്റ്റഡ് ടു ഷിയർ സ്ട്രെയിൻ ഓർ ഷിയർ സ്ട്രെസ് വിൽ ബി ഡിഫോമിങ് ലൈക്ക് ദിസ്. നമ്മൾ നേരത്തെ കണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ നേരത്തെ ഷിയർ സ്ട്രെസ്സിൻ്റെ കാര്യമൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മൾ കണ്ട അതേ കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഷിയർ സ്ട്രെയിൻ. സോ ഫൈ എന്ന് പറയുന്ന ഷിയർ സ്ട്രെയിൻ. സോ ഇപ്പോൾ ഇവിടെ ഡി എൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ചേഞ്ച് ഇൻ ലെങ്ത് ആണ്, ഡിഫോർമേഷൻ ആണ് ഡി എൽ എന്ന് പറഞ്ഞാൽ ഈ ലെങ്ത്. ഡി ഡി ഡാഷ് എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ പൊസിഷനിൽ നിന്നും ഡിഫോം ആവുന്ന ലെങ്ത്, ഫൈനൽ പൊസിഷൻ, ദാറ്റ് ഇസ് ചേഞ്ച് ഇൻ ലെങ്ത് ഡി എൽ ആണ്. ഇവിടുത്തെ സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഷിയർ സ്ട്രെയിൻ, അത് ആംഗുലർ ഫോമിലായിരിക്കും കിട്ടുന്നത്. അതൊക്കെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. സോ ഇതിൻ്റെ ഇനി സ്ട്രെയിൻ എനർജിയിലോട്ട് നമുക്ക് പോവാം. സോ നമ്മുടെ ഷിയർ ഫോഴ്സ് പി ഇസ് ഈക്വൽ ടു ടൗ ഇൻറ്റു എ ആണ്. ഓക്കെ, ലോഡ് ബൈ ഏരിയ ഇസ് ഈക്വൽ ടു ഷിയർ സ്ട്രെസ്. നമുക്ക് അതും അറിയാവുന്ന കാര്യമാണ്. ടൗ ഇസ് ഈക്വൽ ടു, നേരത്തെ നമ്മൾ നോർമൽ സ്ട്രെസ്സിന് കൊടുത്താൽ പോലും ഇപ്പോൾ ഇവിടെ ഷിയർ സ്ട്രെസ് എന്ന് കൊടുക്കും, അത്രേ ഉള്ളൂ. ഷിയർ സ്ട്രെസ് ഈക്വൽ ടു പി ബൈ എ. സോ വിൽ ഗെറ്റ് ദാറ്റ് ഷിയർ ഫോഴ്സ് ആസ് ടൗ ഇൻറ്റു എ. അപ്പോൾ ഇതെന്താണ് ആക്ച്വലി? ഇതൊരു ക്യൂബാണ്, ക്യൂബിൻ്റെ ഫ്രണ്ട് ഏരിയ. അപ്പോൾ ഒരു സ്ക്വയറാണ്, എ ബി സി ഡി എന്ന് പറയുന്ന സ്ക്വയറാണ്. അപ്പോൾ സ്ക്വയറിൻ്റെ ഏരിയ എന്തായിരിക്കും? സ്ക്വയറിൻ്റെ സൈഡ് എൽ ആണ്. സോ ഏരിയ വിൽ ബി എൽ സ്ക്വയർ. സോ സ്ക്വയറിൻ്റെ സൈഡ് ഇസ് എൽ. സോ ദിസ് ഏരിയ വിൽ ബി എൽ സ്ക്വയർ. ഓക്കെ, അതേപോലെ തന്നെ നമുക്കടുത്ത് ഈ ആംഗിളാണ് ഫൈ എന്നുള്ള ആംഗിൾ. അത് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. ടാൻ ഫൈ ഇസ് ഈക്വൽ ടു ഡി ഡി ഡാഷ് ബൈ ഇ ഡി. എന്ന് വെച്ചാൽ എന്താണ് ടാൻ ഓഫ് ദിസ് ആംഗിൾ? ടാൻ ഓഫ് ദിസ് ആംഗിൾ ഇസ് ഡി ഡി ഡാഷ് ബൈ എ ഡി. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് സൈഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ്, അത്രേ ഉള്ളൂ. ടാൻ തീറ്റ ഓപ്പോസിറ്റ് സൈഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ്, അതാണ് ഡി ഡി ഡാഷ് ബൈ എ ഡി. നമ്മൾ നേരത്തെ അറിയാവുന്ന കാര്യമാണ് ടാൻ ഫൈ ഇസ് നിയർലി ഈക്വൽ ടു ഫൈ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫൈയുടെ വാല്യൂ തന്നെ, ഷിയർ സ്ട്രെയിനിൻ്റെ വാല്യൂ തന്നെ തീരെ ചെറുതായിരിക്കും, വളരെ ചെറിയൊരു വാല്യൂ ആയിരിക്കും. സോ അതിൻ്റെ ടാൻ ഓഫ് ദാറ്റ് വാല്യൂ എടുക്കുമ്പോൾ അത് വീണ്ടും വളരെ വളരെ ചെറിയൊരു വാല്യൂ, ബിക്കം നിയർലി ഈക്വൽ ടു സീറോ ആയിട്ട് കുറയും. അപ്പോൾ വി ക്യാൻ ഫൈനലി സേ ദാറ്റ് ദിറ്റ് ഇസ് ആക്ച്വലി സിമിലർ, ബോത്ത് നിയർലി ഈക്വലി. ഫൈയുടെ വാല്യൂ തന്നെ 0.0 something ആ റേഞ്ച് ആയിരിക്കും, ആ റേഞ്ചിലായിരിക്കും അതിൻ്റെ വാല്യൂ. സോ അതിൻ്റെ ടാൻ എടുക്കുമ്പോൾ അത് പിന്നെയും കുറയും. സോ വി ക്യാൻ അപ്രോക്സിമേറ്റ് ദാറ്റ് ടാൻ ഫൈ ഇസ് നിയർലി ഈക്വൽ ടു ഫൈ. അപ്പോൾ നമുക്ക് വി ക്യാൻ റൈറ്റ് ദിസ് ആസ് ഫൈ ഇസ് ഈക്വൽ ടു ഡി എൽ ബൈ എൽ എന്ന് നമുക്ക് എഴുതാം. സോ ഡി എൽ എന്ന് വെച്ചാൽ എന്തുവാണ്? ചേഞ്ച് ഇൻ ലെങ്ത് ബൈ ഒറിജിനൽ ലെങ്ത്. ഫൈ എന്ന് വെച്ചാൽ എന്തുവാ? ഷിയർ സ്ട്രെയിൻ. സോ ഷിയർ സ്ട്രെയിൻ ഇസ് ഈക്വൽ ടു ചേഞ്ച് ഇൻ ലെങ്ത് ബൈ ഒറിജിനൽ ലെങ്ത്. സോ ഡി എൽ വിൽ ബി ഈക്വൽ ടു ഫൈ ഇൻ ടു എൽ. അപ്പോൾ ഈ ഒരു ഫോമിൽ നമ്മൾ അതിനെ എഴുതി വെച്ചു. അടുത്ത് നമുക്കുള്ളത് ഈ ഒരു ഇക്വേഷനാണ്, പി ഇസ് ഈക്വൽ ടു ടി എൽ സ്ക്വയർ എന്നൊരു ഇക്വേഷൻ നമുക്കുണ്ട്. അടുത്ത് നമ്മൾ വർക്ക് ഡൺ ആണ് ചെയ്യാൻ പോകുന്നത്. വർക്ക് ഡൺ ബൈ ഷിയർ ഫോഴ്സ് ഹാഫ് ഇൻറ്റു പി ഡി എൽ. സോ ഹാഫ് ഇൻറ്റു പി ഡി എൽ ആണ് അത് നമ്മുടെ ഷിയർ ഫോഴ്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന, നോർമലായിട്ട് നേരത്തെ കണ്ട പോലെയൊക്കെ തന്നെ ഹാഫ് ഇൻറ്റു ലോഡ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് ഓർ ഹാഫ് ഇൻറ്റു ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ്. ഹിയർ ഹാഫ് ഇൻറ്റു പി ഇൻറ്റു ചേഞ്ച് ഇൻ ലെങ്ത്, അത്രേ ഉള്ളൂ. സോ ഇപ്പോൾ ഇവിടെ ഹാഫ് പിക്ക് പകരം നമ്മൾ ടൗ എൽ സ്ക്വയർ എന്നിടും, ഡി എല്ലിന് പകരം നമ്മൾ ഫൈ എൽ എന്നിടും. സോ ഇതിനൊന്നുകൂടെ സോൾവ് ചെയ്ത് വരുമ്പോൾ വിൽ ഗെറ്റ് അൻ ഇക്വേഷൻ ആസ് വർക്ക് ഡൺ. വർക്ക് ഡൺ നമുക്ക് യു എന്ന് വേണമെങ്കിൽ എഴുതാം. സ്ട്രെയിൻ എനർജിയും വർക്ക് ഡൺ ഈക്വൽ ആണ്. ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന ഇക്വേഷൻ ഹാഫ് ടൗ ഇൻറ്റു ഫൈ എൽ ക്യൂബ് എന്ന് കിട്ടും. ഹാഫ് ഇൻറ്റു ടൗ ഇൻറ്റു ഫൈ എൽ ക്യൂബ്.
അതൊന്നുകൂടെ നമ്മൾ മാറ്റി എഴുതിയാൽ നമുക്ക് ഇതിനെ എന്ത് എഴുതാം? ഫൈ ഷിയർ സ്ട്രെയിൻ ഇസ് ഓൾസോ ഈക്വൽ ടു ടൗ ബൈ ജി. ഷിയർ സ്ട്രെയിൻ ഇസ് ഈക്വൽ ടു ടൗ ബൈ ജി. ഇത് നമ്മുടെ ഹൂക്സ് ലോ വെച്ച് ചെയ്യുന്നതാണ്. ടൗ എന്ന് വെച്ചാൽ എന്തുവാണ്? ടൗ സ്റ്റാൻഡ്സ് ഫോർ ഷിയർ സ്ട്രെസ് ആൻഡ് ജി സ്റ്റാൻഡ്സ് ഫോർ മോഡുലസ് ഓഫ് ഷിയർ സ്ട്രെസ്. അപ്പോൾ ഹൂക്സ് ലോ അനുസരിച്ച് എങ്ങനെയായിരിക്കും അത്? ടൗ ഇസ് ഈക്വൽ ടു, നമുക്ക് ഹൂക്സ് ലോ പോലെ ഇവിടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഷിയർ സ്ട്രെസ്സിൻ്റെ കേസിൽ ടൗ ഇസ് ഈക്വൽ ടു ജി ഇൻറ്റു ഫൈ, മോഡുലസ് ഓഫ് റിജിഡിറ്റി ഇൻറ്റു ഫൈവ്. സോ ചില സമയത്ത് നമ്മൾ ജി അല്ലെങ്കിൽ വി മേ ടേക്ക് ഇറ്റ് ആസ് സി ഓൾസോ. മോഡുലസ് ജി ഓർ സി, നമ്മൾ സി എന്ന് എടുത്തിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ മോഡുലസ് ഓഫ് റിജിഡിറ്റി. ഓർ ചില കേസിൽ ദാറ്റ് മേ ബി എൻ. ഈ മൂന്ന് ലെറ്ററും മോഡുലസ് ഓഫ് റിജിഡിറ്റി ഡെനോട്ട് ചെയ്യാൻ യൂസ് ചെയ്യാറുണ്ട്, ജി സി ഓർ എൻ. സോ ഹിയർ വി ക്യാൻ റൈറ്റ് ഇറ്റ് ആസ് ഫൈ ഷിയർ സ്ട്രെയിൻ ഇസ് ഈക്വൽ ടു ടൗ ബൈ ജി. അതാണ് നമ്മളവിടെ മാറ്റി എഴുതിയത്. സോ ദിസ് പെർട്ടിക്കുലർ ഇക്വേഷൻ വിൽ ബിക്കം, ദിസ് പെർട്ടിക്കുലർ ഇക്വേഷൻ വിൽ ബിക്കം ഹാഫ് ഇൻറ്റു ടൗ ബൈ ജി ഇൻറ്റു എൽ ക്യൂബ്, ദാറ്റ് ഇസ് ടൗ സ്ക്വയർ എൽ ക്യൂബ് ബൈ ടു ജി. സോ ഇതാണ് നമ്മുടെ അടുത്ത ഇക്വേഷൻ. ഈ രണ്ട് ഇക്വേഷനും നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കണം, കാരണം ഇത് പ്രോബ്ലം ചെയ്യുമ്പോൾ രണ്ട് ഇക്വേഷനും നമുക്ക് യൂസ് ആവും. സോ ഫൈനൽ ഇക്വേഷനായിട്ട് നമ്മൾ ഇതാണ് എഴുതുന്നതെങ്കിൽ പോലും ഈ ഒരു ഇക്വേഷനും ഷിയർ സ്ട്രെയിനിൻ്റെ ഫോമിലുള്ള ഈ ഇക്വേഷനും നമുക്ക് യൂസ് ആവും. സോ വി ക്യാൻ റൈറ്റ് സ്ട്രെയിൻ എനർജി ഇസ് ഈക്വൽ ടു ടൗ സ്ക്വയർ എൽ ക്യൂബ് ബൈ ടു ജി, ദാറ്റ് ഇസ് ഈക്വൽ ടു ടൗ സ്ക്വയർ ബൈ ടു ജി ഇൻറ്റു വോളിയം. ഈ വോളിയം എന്ന് വെച്ചാൽ എന്തുവാണ്? എൽ ക്യൂബ് ഇസ് ദ വോളിയം ഫോർ ദ ക്യൂബ്. എൽ ക്യൂബിന് പകരമാണ് നമ്മൾ എന്താ എഴുതിയത്? വി ഈസ് ഈക്വൽ ടു എൽ ക്യൂബ്, ദാറ്റ് ഇസ് ദ വോളിയം. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ഇക്വേഷൻ. ദിസ് ഇസ് ഫോർ ഷിയർ ലോഡിംഗ്. ഓക്കെ, സോ നമ്മളിപ്പോൾ കണ്ടത് സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ഷിയർ ലോഡിംഗ് ആണ്. ആദ്യം സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ആക്സിയൽ ലോഡിംഗ് കണ്ടു. സോ അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ബെൻഡിങ് ആണ്. അത് ഒരു ടോപ്പിക്കും കൂടെ നമ്മളിപ്പോൾ കാണും. വളരെ ഈസി ആയിട്ടുള്ള ചെറിയ ചെറിയ ഡെറിവേഷൻസ് ആണ്. അത് കഴിഞ്ഞിട്ട് ടോർഷണൽ ലോഡ്. സോ ഈ വീഡിയോയിൽ നമ്മൾ ഇത് രണ്ടും കൂടെ കവർ ചെയ്യുന്നുണ്ട്. സോ സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ബെൻഡിങ്. സോ ബെൻഡിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ബീംസിൻ്റെ കേസിലൊക്കെയാണ് നമ്മൾ ഈ ബെൻഡിങ് എന്നുള്ള കാര്യം പഠിച്ചത്. ബെൻഡിങ് ഇക്വേഷനൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. വി ക്യാൻ റൈറ്റ് സിഗ്മ ഇൻ ദിസ് ഫോം. സിഗ്മ ഇസ് ഈക്വൽ ടു എം ബൈ ഐ ഇൻറ്റു വൈ. നമുക്കിങ്ങനെ എഴുതാം. സോ ബെൻഡിങ് ഇക്വേഷൻ ഓർമ്മ ആണല്ലോ. എം ബൈ ഐ ഇസ് ഈക്വൽ ടു തിയറി ഓഫ് സിമ്പിൾ ബെൻഡിങ് അതിലുള്ള ഇക്വേഷൻ. എം ബൈ ഐ ഇസ് ഈക്വൽ ടു സിഗ്മ ബൈ വൈ ഇസ് ഈക്വൽ ടു ഇ ബൈ ആർ. ഇതാണ് നമ്മുടെ ബെൻഡിങ് ഇക്വേഷൻ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ഒന്നാണ്. മറക്കരുത്, ഒരിക്കലും മറക്കാൻ പാടില്ല ഈ ഇക്വേഷൻ. ബെൻഡിങ് ഇക്വേഷൻ അതേപോലെ തന്നെ ടോർഷൻ ഇക്വേഷൻ. നമുക്കിത് ഫൈനൽ ഇയർ കംപ്ലീറ്റ് ചെയ്യുന്നവരെ യൂസ് ചെയ്യാവുന്ന ഒരു ഇക്വേഷനാണിത്. സോ ഇതിൻ്റെ ആദ്യത്തെ രണ്ട് ടേംസ് ആണ് നമ്മളിപ്പോൾ എടുത്തത്. ആ രണ്ട് ടേംസ് നിന്ന് നമ്മളിപ്പോൾ സിഗ്മയുടെ ഇക്വേഷൻ ഫോർമുലേറ്റ് ചെയ്തു. സിഗ്മ ഈക്വൽ ടു എം ബൈ ഐ ഇൻറ്റു വൈ, അത്രേ ഉള്ളൂ. സോ ഇവിടെ നമ്മൾ ബെൻഡിങ്ങിൻ്റെ സ്ട്രെയിൻ എനർജി ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി കൺസിഡർ ചെയ്യുന്നത് ഒരു ബീമാണ്. സോ ഒരു ബീം ഓഫ് ലെങ്ത് എൽ ആണ്. സോ അതിൽ നിന്ന് നമ്മളൊരു ചെറിയ എലമെൻറ്റ് ഡി എൽ എന്ന് പറഞ്ഞ ഒരു ചെറിയ എലമെൻറ്റ് നമ്മൾ എടുക്കുകയാണ്. ആ ടോട്ടൽ ലെങ്ത്ത് നിന്ന് ഡി എൽ നിന്നൊരു ചെറിയ എലമെൻ്റ് എടുത്തു. ആ ചെറിയ എലമെൻറ്റിൻ്റെ ഏരിയ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇറ്റ് ഇസ് ഡി എ. അവിടെ ആ ഡി എൽ വിൽ ബി സബ്ജക്റ്റഡ് ടു എ പെർട്ടിക്കുലർ സ്ട്രെസ്. ഈ ഡി എ, ഈ എലമെൻ്റൽ ഏരിയ വിൽ ബി സബ്ജക്റ്റഡ് ടു എ സ്ട്രെസ് സിഗ്മ അറ്റ് എ ഡിസ്റ്റൻസ് വൈ. ഈ വൈ എന്ന് വെച്ചാൽ എന്താണ്? ഡിസ്റ്റൻസ് ഫ്രം ന്യൂട്രൽ ആക്സസ്. ഇതാണ് നമ്മുടെ ന്യൂട്രൽ ആക്സസ്. ഡിസ്റ്റൻസ് ഫ്രം ന്യൂട്രൽ ആക്സസ് ടു ദ ഫൈബർ, ഔട്ട് ഓഫ് ഫൈബർ, അതാണ് ന്യൂട്രൽ വൈ എന്ന് പറയുന്ന ഡിസ്റ്റൻസ്. സോ ഇത്രേ ഉള്ളൂ നമ്മുടെ അസംഷൻസ് ഇവിടെ. വി ആർ കൺസിഡറിങ് എ ബീം. ബീമിൻ്റെ ലെങ്ത് എൽ ആണ്. ആ ബീമിൽ നിന്നും നമ്മളൊരു ചെറിയ എലമെൻറ്റിനെ മാറ്റി എടുത്തു. ആ എലമെൻറ്റിൻ്റെ ലെങ്ത്ത് ഡി എൽ ആണ്. ആ എലമെൻറ്റിൻ്റെ ഏരിയ ഡി എ ആണ്. ദാറ്റ് എലമെൻറ്റ് ഇസ് പ്ലേസ്ഡ് അറ്റ് എ ഡിസ്റ്റൻസ് വൈ ഫ്രം ദ ന്യൂട്രൽ ആക്സസ്. വൈ എന്ന് പറഞ്ഞ ഡിസ്റ്റൻസിലാണ് അത് പ്ലേസ് ചെയ്തിരിക്കുന്നത്, ഫ്രം ന്യൂട്രൽ ആക്സസ്. ആൻഡ് ദിസ് എലമെൻറ്റ് ഇസ് സബ്ജക്റ്റഡ് ടു എ സ്ട്രെസ് സിഗ്മ. ഒരു ബെൻഡിങ് സ്ട്രെസ്സിനെ സബ്ജക്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു എലമെൻറ്റ്. ഓക്കെ, സോ നമ്മൾ പഴയ ഇക്വേഷൻ ഇപ്പോൾ വീണ്ടും യൂസ് ചെയ്യുകയാണ്. സ്ട്രെയിൻ എനർജി സ്റ്റോർഡ് ഇൻ ആൻ എലമെൻറ്റൽ ഏരിയ സിഗ്മ സ്ക്വയർ ഇ ബൈ സിഗ്മ സ്ക്വയർ ബൈ ടു ഇ ഇൻറ്റു
വോളിയം നമ്മൾ നേരത്തെ ഇവാലുവേറ്റ് ചെയ്തതാണ് നമ്മൾ നേരത്തെ കണ്ടതാണ് ഇവിടെ ഡി യു എന്ന് എടുക്കാൻ കാരണം നമ്മുടെ എലമെൻ്റൽ ഏരിയ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത് സോ എലമെൻ്റൽ ഏരിയ എന്ന് പറയുമ്പോൾ ഡി എൽ ഡി എ ഒരു ചെറിയ എലമെൻ്റ് ആയതുകൊണ്ടാണ് ഇവിടെ ഡി യു എന്ന് നമ്മൾ എടുത്തത് സോ സിമിലർലി സിഗ്മ സ്ക്വയർ ബൈ ടു ഇ ഇൻറ്റു വോളിയം അപ്പോൾ വോളിയം കുഡ് ബി റിട്ടൺ ആസ് ഡി എൽ ഇൻറ്റു ഡി എ ഡി എൽ എന്ന് പറഞ്ഞാൽ ഈ എലമെൻറ്റിൻ്റെ ലെങ്ത്ത് ഡി എ എന്ന് പറഞ്ഞാൽ ഈ എലമെൻറ്റിൻ്റെ ഏരിയ സോ ഏരിയ ഇൻറ്റു വോളിയം സോ ഏരിയ ഇൻറ്റു ലെങ്ത് ദാറ്റ് ഗിവ്സ് ദ വോളിയം സോ അതേപോലെ തന്നെ നമുക്ക് സിഗ്മ ഇവിടെ നമുക്ക് മാറ്റി എഴുതാം സിഗ്മ കുഡ് ബി റിട്ടൺ ആസ് എം ബൈ ഐ ഇൻറ്റു വൈ അങ്ങനെ എഴുതുമ്പോൾ ഡി യു വിൽ ബിക്കം എം സ്ക്വയർ ബൈ ഐ സ്ക്വയർ ഇൻറ്റു വൈ സ്ക്വയർ ബൈ ടു ഇ ഇൻറ്റു ഡി എൽ ഇൻറ്റു ഡി എ സോ ഇവിടെ നമുക്ക് രണ്ട് ഡിഫറൻഷ്യൽ ഫോംസ് ഉണ്ട് ഡി എൽ ആസ് വെൽ ആസ് ഡി എ അല്ല നമ്മളൊന്ന് പിരിച്ചെഴുതാം ഇത് ഡി എ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് നമുക്ക് മാറ്റിക്കൊണ്ടുവരണം അതേപോലെ തന്നെ ഡി എൽ ഈ രണ്ട് ഡിഫറൻറ്റ് ടേംസ് ആയിട്ട് നമുക്ക് പിരിച്ചെഴുതാം അങ്ങനെ പിരിച്ചെഴുതുമ്പോൾ വൈ സ്ക്വയർ എം സ്ക്വയർ ടു ഇ ഐ സ്ക്വയർ ഡി എൽ എന്നും അതേപോലെ തന്നെ ഈ വൈ സ്ക്വയറിങ് ഡി എയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് വൈ സ്ക്വയർ ഡി എ അത് ഇൻറ്റഗ്രൽ ഫോമിൽ എഴുതാം സോ അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് എങ്ങനെ കിട്ടുമെന്ന് വെച്ചാൽ രണ്ടും ഇൻറ്റഗ്രൽ ഫോമിൽ എഴുതുമ്പോൾ നമുക്കിത് യു ആയിട്ട് മാറും ഈ ഒരു പെർട്ടിക്കുലർ റീജ്യൻ മാത്രം നമുക്ക് ആദ്യം ഇൻറ്റഗ്രൽ ഫോമിൽ എഴുതുമ്പോൾ ദാറ്റ് ഇസ് ഈക്വൽ ടു മൊമെൻ്റ് ഓഫ് ഇനേഷ്യ അത് നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യമാണ് മൊമെൻ്റ് ഓഫ് ഇനേഷ്യ ഇസ് ഈക്വൽ ടു വൈ സ്ക്വയർ ഡി എ എഞ്ചിനീയറിംഗ് മെക്കാനിക്സിൽ പഠിച്ചൊരു കാര്യമാണ് ഇത് ഓർത്ത് വെച്ചേക്കണം സോ ഐ ഈസ് ഈക്വൽ ടു വൈ സ്ക്വയർ ഡി എ അപ്പോൾ ഇവിടെ ഐ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി എം സ്ക്വയർ ടു ഇ സ്ക്വയർ ഡി എൽ ഇൻറ്റു ഐ എന്ന് കിട്ടും ഇപ്പം നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഐയും ഈ താഴെയുള്ള ഐ സ്ക്വയർ ഒന്നും ക്യാൻസൽ ആവും സോ ദിസ് വിൽ ബിക്കം എം സ്ക്വയർ ടു ഇ ഐ ഡി എൽ അപ്പോൾ ഇവിടെ നമുക്കുള്ളത് ഡി യു ആണ് അപ്പോൾ ഡി യുവിനെ നമുക്ക് ത്രൂ ഔട്ട് ദി എൻറ്റയർ ബീമിലോട്ട് കിട്ടണമെങ്കിൽ വിൽ ഇൻറ്റഗ്രേറ്റ് ഇറ്റ് വിത്ത് ദ ലിമിറ്റ് സീറോ ടു എൽ സീറോ ടു എൽ എന്നുള്ള ലിമിറ്റിൽ നമ്മൾ ഈ ഡി യുവിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ യു വിൽ ഗെറ്റ് ദ വാല്യൂ ഫോർ യു അപ്പോൾ സീറോ ടു എൽ എം സ്ക്വയർ ബൈ ടു ഇ ഐ ഡി എൽ എന്ന് കിട്ടി അപ്പോൾ എം സ്ക്വയർ ബൈ ടു ഇ ഐ എന്ന് പറയുമ്പോൾ കോൺസ്റ്റൻ്റ് ആണ് അപ്പോൾ ഡി എൽ അതിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ വിൽ ഗെറ്റ് എൽ വിത്ത് ഇൻ ദ ലിമിറ്റ് സീറോ ടു എൽ സോ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറഞ്ഞാൽ എം സ്ക്വയർ എൽ ബൈ ടു ഇ ഐ അത്രയേ ഉള്ളൂ സോ ദിസ് ഇസ് റിഗാർഡിങ് സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ബെൻഡിങ് അത് ഓർത്ത് വെച്ചേക്കണം ഈ ഇക്വേഷനൊക്കെ നിങ്ങൾ ഓർത്തോണം യു ഇസ് ഈക്വൽ ടു എം സ്ക്വയർ എൽ ബൈ ടു ഇ ഐ അതേപോലെ തന്നെ ഷിയർ ലോഡ് കൊടുക്കുമ്പോൾ യു ഇസ് ഈക്വൽ ടു ടൗ സ്ക്വയർ ബൈ ടു ജി ഇൻറ്റു വി ഇത് ഓർത്ത് വെച്ചേക്കണം അടുത്ത് നമ്മൾ ഒരു കാര്യം കൂടെ നോക്കാൻ പോവാണ് സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ടോർഷണൽ ലോഡ് ഇവിടെ നമ്മൾ വി ആർ റൈറ്റിംഗ് ദിസ് ഷിയർ സ്ട്രെസ് അപ്പോൾ ടോർഷണൽ ലോഡ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് നമുക്കറിയാം ബോഡി സബ്ജക്റ്റഡ് ടു ടോർഷൻ അപ്പോൾ ബോഡി ടോർഷനെ സബ്ജക്റ്റ് ചെയ്യുമ്പോൾ ഡെവലപ്പാവുന്ന സ്ട്രെസ്സസ് ഷിയർ സ്ട്രെസ് ഇവിടെ വരുന്ന മൊമെൻറ്റസ് ട്വിസ്റ്റിംഗ് മൊമെൻറ്റ് ജെ എന്ന് പറയുമ്പോൾ പോളാർ മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യ ഇവിടെ നമ്മൾ ടോർഷൻ ഇക്വേഷൻ ഓർമ്മ വേണം ബെൻഡിങ് ഇക്വേഷനെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷനാണ് ടോർഷൻ ഇക്വേഷൻ സോ അത് എന്താണ് ടോർഷൻ ഇക്വേഷൻ ടി ബൈ ജെ ഇസ് ഈക്വൽ ടു അത് ഓർത്ത് വയ്ക്കണം തീർച്ചയായിട്ടും ടി ബൈ ജെ ഇസ് ഈക്വൽ ടു ടൗ ബൈ ആർ ഇസ് ഈക്വൽ ടു ഇസ് ഈക്വൽ ടു ജി തീറ്റ ബൈ എൽ ഇതാണ് ടോർഷൻ ഇക്വേഷൻ ടി ബൈ ആർ ഇസ് ഈക്വൽ ടു ടി ബൈ ജെ ഇസ് ഈക്വൽ ടു ടൗ ബൈ ആർ ഇസ് ഈക്വൽ ടു ജി തീറ്റ ബൈ എൽ ഇവിടെ നമുക്ക് തീറ്റ എന്ന് പറഞ്ഞാൽ ആംഗിൾ ഓഫ് ട്വിസ്റ്റ് ആണ് എൽ എന്ന് പറഞ്ഞാൽ ലെങ്ത് ഓഫ് ദ ഷാഫ്റ്റ് ജി എന്ന് പറഞ്ഞാൽ മോഡുലസ് ഓഫ് റിജിഡിറ്റി ആർ എന്ന് പറഞ്ഞാൽ റേഡിയസ് ആ ഹാഫ് ഡിസ്റ്റൻസ് ഫ്രം ന്യൂട്രൽ ആക്സസ് ടു ദ ഫൈബർ അത്രേ ഉള്ളൂ നമ്മുടെ റേഡിയസ് സർക്കുലർ ഷാഫ്റ്റ് എന്ന് പറയുമ്പോൾ റേഡിയസ് ടൗ എന്ന് പറയുമ്പോൾ ഷിയർ സ്ട്രെസ് ടി എന്ന് പറയുമ്പോൾ നമ്മുടെ ട്വിസ്റ്റിംഗ് മൊമെൻറ്റ് ജെ എന്ന് പറയുമ്പോൾ പോളാർ മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യ ഇതിൽ നിന്നും നമുക്ക് ടൗവിനെ എങ്ങനെ എഴുതാം ഈ ഇക്വേഷനെ മാറ്റി എഴുതുകയാണ് ഇതിൽ നിന്നും ടൗ എക്സ് വൈ എന്ന് എടുത്ത് എഴുതി അത്രേ ഉള്ളൂ ഷിയർ സ്ട്രെസ് ഇസ് ഈക്വൽ ടു ടി ഇൻറ്റു ആർ ബൈ ജെ ടി ഇൻറ്റു ആർ ബൈ ജെ അത് ക്രോസ് മോഡിൽ പ്ലേ ചെയ്തപ്പോൾ നമുക്ക് ഈ ഫോമിൽ കിട്ടി സോ ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ് അടുത്ത ആസ് യൂഷ്വൽ നമുക്ക് ടൗ എക്സ് വൈ നമ്മളെടുത്ത് എഴുതി കഴിഞ്ഞു അടുത്ത് നമുക്കറിയാം യു ഇസ് ഈക്വൽ ടു എന്തുവാണ് യു ഇസ് ഈക്വൽ ടു നമ്മൾ ചെറിയൊരു എലമെൻ്റ് എടുത്താൽ ഡി യു വിൽ ബി ഈക്വൽ ടു ടൗ എക്സ് വൈ സ്ക്വയർ ടൗ എക്സ് വൈ എന്ന് പറയുന്നത് രണ്ട് ഷിയർ ആയതുകൊണ്ടാണ് എക്സ് വൈ പ്ലെയിനിൽ ആക്ട് ചെയ്യുന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ടൗ എക്സ് വൈ സ്ക്വയർ
by 2g into volume. इधर अंगने किटी into volume. ये equation अंगने किटी. वड़ा नम्मला चारी और elemental area आने डिकना. ये वरु बी में तो नम्मला वरु चारी वरु sorry ये वरु shaft इन नम्मला वरु elemental area आने डिका आना. elemental area एड़त्त इट so x नल्ला वरु distance അത്രയും ദൂരത്തിൽ നമുക്ക് ഡി എ എന്ന ഒരു എലമെൻ്റൽ ഏരിയ നമ്മൾ എടുക്കുകയാണ് ഇവിടെ സോ എക്സിൻ്റെ ഡിഫറൻഷ്യൽ ഫോം ഈ എലമെൻറ്റിൻ്റെ ലെങ്ത്ത് ഡി എക്സും ആ എലമെൻറ്റിൻ്റെ ഏരിയ ഡി എയും നമ്മൾ അങ്ങനെ എടുക്കുകയാണ് സോ അങ്ങനെ എടുക്കുമ്പോൾ വിൽ ഗെറ്റ് ഡി വി ഇസ് ഈക്വൽ ടു ഡി എ ഇൻറ്റു ഡി എക്സ് എന്ന് കിട്ടും ഈ ഇക്വേഷൻ എങ്ങനെ കിട്ടി ഡി യു ഇസ് ഈക്വൽ ടു ടൗ എക്സ് സ്ക്വയർ എക്സ് വൈ സ്ക്വയർ ബൈ ടു ജി ഇൻറ്റു വോളിയം സോ ഇതൊന്ന് പുറകോട്ട് പോയി നോക്കിയാൽ മതി ഈ ഇക്വേഷൻ ഒന്ന് മാറ്റി എഴുതിയാൽ അത്രയേ ഉള്ളൂ ഈ ഇക്വേഷന് ടൗവിന് പകരം സിഗ്മയ്ക്ക് പകരം ഷിയർ സ്ട്രെസ് എഴുതി സിഗ്മയ്ക്ക് പകരം ഞാൻ ഷിയർ സ്ട്രെസ്സിൻ്റെ വാല്യൂ കിട്ടും ടൗ എക്സ് വൈ എന്നിട്ടു ടൗ എന്നിട്ടാലും മതി എക്സ് വൈ കിട്ടുന്ന നിർബന്ധമല്ല ഉക്കലുള്ളതുകൊണ്ട് ഞാൻ കിട്ടുന്നേ ഉള്ളൂ ടൗ എക്സ് വൈ സ്ക്വയർ ബൈ ടു ഇവിടെ യങ്സ് മോഡുലസ് യങ്സ് മോഡുലസ് എന്ന് പകരം ഷിയർ സ്ട്രെസ് വരുമ്പോൾ മോഡുലസ് ഓഫ് റിജിഡിറ്റി ഇൻറ്റു വോളിയം സോ ഈ ഇക്വേഷൻ ഞാനൊന്ന് മാറ്റി എഴുതി അത്രയേ ഉള്ളൂ ഇൻ ടേംസ് ഓഫ് ഷിയർ സ്ട്രെസ് സോ അപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് യു എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രൽ ടൗ എക്സ് വൈ എക്സ് സ്ക്വയർ വൈ ബൈ ടു ജി ഇൻറ്റു ഡി വി സോ നമുക്ക് ഡി വി എങ്ങനെ എഴുതാമെന്ന് വെച്ചാൽ ഡി എ ഇൻറ്റു ഡി എക്സ് അപ്പോൾ ഡി എ എന്ന് പറഞ്ഞാൽ ഈ എലമെൻറ്റിൻ്റെ ഏരിയ ഡി എക്സ് എന്ന് പറഞ്ഞാൽ ഈ എലമെൻറ്റിൻ്റെ ലെങ്ത്ത് സോ അതിനെ ഒന്നുകൂടെ മാറ്റി എഴുതുമ്പോൾ വിൽ ഗെറ്റ് ടൗ എക്സ് വൈക്ക് പകരം നമ്മൾ ടി ആർ ബൈ ജെ എന്ന് കൊടുത്തു സോ ടി സ്ക്വയർ ആർ സ്ക്വയർ ബൈ ആർ സ്ക്വയർ ബൈ ടു ജി ജെ സ്ക്വയർ ഡി വി എന്ന് കിട്ടി നമ്മൾ അടുത്ത് ഈ ആർ സ്ക്വയർ ഡി എ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതി ഇൻ്റഗ്രൽ ആർ സ്ക്വയർ ഡി എ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതി ആർ സ്ക്വയർ ഡി എ ഇസ് ഈക്വൽ ടു ജെ സോ നമ്മൾ അതിനെ ഒന്ന് മാറ്റി എഴുതിയാൽ മതി യു ഇസ് ഈക്വൽ ടു ടി സ്ക്വയർ ബൈ ടു ജി ജി ജെ സ്ക്വയർ ഇൻറ്റു ജെ അപ്പോൾ ഈ ജെയും ഈ ജെ സ്ക്വയറിൽ ഇതും ഈ ജെയും അങ്ങ് കട്ടാവും സോ യു വിൽ ബിക്കം യു വിൽ ബിക്കം വിത്തിൻ ദ ലിമിറ്റ് സീറോ ടു വെൽ ടി സ്ക്വയർ ബൈ ടു ജി ജെ ഡി എക്സ് സോ അത്രയേ ഉള്ളൂ ഡി എക്സിനെ നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്താൽ ഇറ്റ് വിൽ ബിക്കം എക്സ് കിട്ടും സോ എന്ത് കിട്ടും ഈ ടു ടി സ്ക്വയർ ബൈ ടു ജി ജെ കോമൺ ആയിട്ട് പുറത്ത് വയ്ക്കാം അത് കഴിഞ്ഞിട്ട് ഡി എക്സിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എക്സ് കിട്ടും വിത്തിൻ ദ ലിമിറ്റ് സീറോ ടു എൽ അപ്പോൾ ദിസ് ഇക്വേഷൻ വിൽ ബിക്കം ടു ടി സ്ക്വയർ ബൈ ടു ജി ജെ ഇൻറ്റു എൽ അപ്പോൾ ഇതാണ് സ്ട്രെയിൻ എനർജി ഫോർ ടോർഷണൽ ലോഡിംഗ് സോ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ള ഡെറിവേഷൻ ഇനി പ്രോബ്ലംസ് ആണ് സോ ഇത്രയും ഡെറിവേഷൻസ് ഒന്ന് പഠിച്ചോളൂ നിങ്ങൾ തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഷോർട്ട് ഡെറിവേഷൻസ് പഠിക്കണം എന്ന് സിലബസിൽ ഇട്ടിട്ടുണ്ട് അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഡെറിവേഷൻസ് എല്ലാം ഒന്ന് പഠിച്ചു വെച്ചോളൂ നമ്മളിപ്പോൾ ഈ പെർട്ടിക്കുലർ വീഡിയോയിൽ നമ്മൾ കണ്ടത് സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ഷിയർ സ്ട്രെസ് സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ബെൻഡിങ് ലോഡ് അതേപോലെ തന്നെ സ്ട്രെയിൻ എനർജി ഡ്യൂ ടു ടോർഷണൽ ലോഡിംഗ് സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചോളുക ഇത് നമുക്ക് പ്രോബ്ലം ചെയ്യാൻ ഇത് ഈ ഇക്വേഷൻസ് എല്ലാം നമുക്ക് യൂസ് ആവും ഓക്കെ താങ്ക് യു അടുത്ത വീഡിയോയിൽ നമുക്ക് പ്രോബ്ലം ഡിസ്കസ് ചെയ്യാം